ഇന്നത്തെ പണി നമുക്ക് സ്കൂളിലാണ്. GMFP സ്കൂൾ കൊടിഞ്ഞിയിലാണ്. അപ്പോൾ അവിടെ വർണ്ണക്കൂടാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള പണികൾ തുടങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഇൻ്റർലോക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ ഒരു കുളം കുത്തണം. കുളത്തിന് വെള്ളച്ചാട്ടമൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുഴി കുത്തുകയാണ്. നമ്മളപ്പോഴുള്ള കുഴിൻ്റെ പരിപാടികളൊക്കെ ഇവരാണ് ചെയ്യൽ. അപ്പോൾ അവർ കുഴി കുത്തി കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേണം കുഴി കുത്തിയിട്ടാണ് നമുക്ക് ഒക്കെ സെറ്റായിട്ടാണ് അപ്പോൾ എടുത്തിട്ട് പണി തുടങ്ങാൻ. അങ്ങനെ ഏകദേശം കുഴിയൊക്കെ ആയി. പിറ്റേ ദിവസം തന്നെ നമ്മൾ പടവ് തുടങ്ങി. പടക്കണ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ മഴ ചെയ്ത് വെള്ളമായി. ഇനിയാണ് നമുക്ക് മല സെറ്റ് ചെയ്യാനുള്ളത്.